2, 4 on the stage. മാന്യ സദസ്സിനും വന്ദനം. ചില പ്രതികാരം എന്ന മഹാകാവ്യത്തിലെ മധുനിശക്തിയായ കഥ കണ്ണകി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നടന്ന കഥ. ചോളനാട്ടിലെ കാവേരി പട്ടണം മഹാപ്രഭുക്കളുടെ മഹാനഗരം. ആ പട്ടണത്തിലെ വണി ശ്രേഷ്ഠനാണ് കോവലൻ. ആയുവാവ് മഹാധനികൻ മാത്രമല്ല, ദേവരൂപനാണവൻ, കാമകോമളൻ. തേരിറങ്ങി വന്നു ഇന്ദ്രതുല്യനാണവൻ. ഏവരും പുകഴ്ന്നു പാടുമാവണീശ്വരൻ. സർവസദ്ഗുണങ്ങളും തികഞ്ഞ കോവലൻ. സർവസൗഭാഗ്യങ്ങളും തികഞ്ഞ കോവലന്റെ പ്രിയ പത്നിയാണ് കണ്ണകി. മാതൃകാ ദമ്പതികളായി അവർ ജീവിതോത്സവം ആസ്വദിക്കുകയാണ്. സുന്ദരിയും സുശീലമായ കണ്ണകിയെ ആണ്ടവൻ കോവിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ ആ സ്ലഭ നിമിഷത്തെ അവൻ ഇടയ്ക്കിടെ അവളെ ഓർമ്മിപ്പിക്കും. തിരുനടയിൽ തൊഴുതു നിന്ന തമ്പുരാട്ടി, പുലരൊലിയിൽ കഥ ചൊരിയും കോമളാകി. കനകമായി കരിനിറം കരിമിഴിയാളെ, മമ ഹൃദയം തവസദനം പൂമൊഴിയാളെ. കണ്ണകി, പൊന്നെ കിടച്ചത് മഹാഭാഗ്യം. നീ ഇല്ലാமல் എനക്ക് വാഴവേ ഇല്ലേ. ഇത് കേൾക്കെ അവരുടെ കവൻ നാണം കൊണ്ട് തുടുത്തു പോകും. ആഹ്ലാദകരമായ ദിനരാത്രികൾ ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. ആയിടെ അമ്മൻ കോവിൽ ഉത്സവത്തിന് പൊടികയറി. തോരണങ്ങളും കമ്മാനങ്ങളും ഒരുങ്ങി. തേരം തേരോട്ടവും നിറഞ്ഞു. എല്ലാത്തിനും മുൻപന്തി കോവലൻ തന്നെ തെരുക്കൂത്ത് ആരംഭിക്കുകയായി. 4 നാട്ടിലെ പേര് കേട്ട അഴക് റാണി മാധവിയാണ് നർത്തകി. ദീപകാന്തി തെളിഞ്ഞു. നൃത്തവേദി ഉണർന്നു. മിന്നൽ കൊടി പോലെ ചട്ടില താള മേളങ്ങളിൽ മതിമറന്നാടുന്ന മാധവി ഒരു സ്വർഗറാണിയായി മാറി. ആനന്ദലീരി അകം നിറഞ്ഞാടുന്ന ആയിരങ്ങൾ. നൃത്തം അവസാനിച്ചു. കരഘോഷത്തിന് മുന്നിൽ കൈ തൊഴുത് നർത്തകി അണിയറയിലേക്ക് മടങ്ങി. മായികമായ ഏതോ വിഭ്രാന്തി മതിമറന്ന കോവലൻ അതാ അണിയറയിലേക്ക് പായുന്നു. അവിടെ സ്വപ്നമിടുന്ന കടമിടുകളോടെ പൂപ്പുഞ്ചി അണിക്കുന്നു മാധവി. ഞൊടിയിടയിൽ കോവലൻ തന്റെ രത്നഹാരി മുടിയെടുത്ത് അവൾക്ക് നിരങ്ങീട്ടി. കുഞ്ഞി ചിരിച്ചുകൊണ്ടേ അവൾ കൈ നീട്ടി. ആ കൈകൾ ഞൊടിനേരം പുലർന്നുകൊണ്ടേയിരുന്നു. പ്രിയേ, കോവലന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു ആ നൃത്തസന്ധ്യ. അന്ന് തൊട്ട് അവൻ ആകെ മാറി. വീട്ടിലെത്തോ തന്നെ വല്ലപ്പോഴുമാണ് അവന് കണ്ണകെ കാണും തന്നെ ചതുർത്യാടിന്. മദ്യപിച്ചൊന്ന് ബഹളം കൂട്ടുന്ന കോവലന്റെ കാലിൽ പിടിച്ച് അവൾ കണ്ണിനോട് ചോദിക്കും, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അവൻ എന്തിനെ നശിക്കുന്നു? മടുത്തു പോ പുറത്തു വേഗമി. മാധവി എനിക്ക് സ്വർഗരാജ്യമാണു കാമിനി. ആ മനോഹരങ്കി നിന്ന് ചുറ്റുവട്ടമെത്തുവ 7 ജന്മമെങ്കിലും ജനിക്കണം നീ ഓർക്കണേ. ചവിട്ടേറ്റ വേദനയിലും ആ പാവം ധർമ്മപത്നി കടുവയോട് പ്രാർത്ഥിച്ചു, കടുവയെ കാപ്പാത്തുക, കടവനെ കാപ്പാത്തുക. ചവിട്ടിക്കൂടെ എറിയപ്പോഴും ആ കാലുകളെ കെട്ടിപ്പിടിച്ച് പ്രിയതമെ സൽബുദ്ധി തോന്നുവാൻ ദൈവത്തോട് കരഞ്ഞപേക്ഷിച്ചു. കണ്ണകയുടെ കണ്ണീരിൽ കുട്ടുന്ന നാളുകൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. കോവലൻ തിരിച്ചു വന്നില്ല. കാഞ്ചിപുരത്തെ മട്ടുപ്പാവിൽ മാധവി കോവലനെ മഴക്കി എടുക്കുകയാണ്. ആടിയും പാടിയും പ്രണയപ്പൂവാടി കോകിലങ്ങൾ പോലെ രമിച്ചുവാണു. പാടെ മറന്നവൻ സർവസമ്പത്തും നൽകി പ്രേമദാമത്തെ തന്നെ സ്വന്തമാക്കിയിടാൻ വേണ്ടി. മാധവിയുടെ മായാവലത്തിൽ കുടുങ്ങിയ കോവലൻ അവൻ ആഗ്രഹിച്ചതെന്തു ആ കാൽക്കീഴിൽ സമർപ്പിച്ചു. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ മാധവിയുടെ മട്ടുമാറി. ഉടനെ കോവലന്റെ മുഖത്ത് നോക്കി ആറ്റാസിച്ചു. കണ്ട മദ്യമാർക്ക് കയറിറങ്ങാൻ സത്രമല്ലേ കടന്നുപോ. മാധവി, ഇത് നീ തന്നെയോ? അതെ, ആര് മാറിയിട്ടില്ല. എന്താ വിളിച്ചു നോക്കുന്നേ? കടക്കുപുറത്ത് കാക്കാശിന് കൊള്ളാത്തവൻ. അവൾ വാതിലുകൾ കൊത്തിയടച്ചു. സർവസമ്പാദ്യം നഷ്ടപ്പെട്ട കോവലൻ കുറ്റബോധത്താൽ നീറുന്ന മനസ്സുമായി കാട്ടിലൂടെ നടന്നു. ഒരു നെഞ്ചുമായി ഒരു കാന്തനെ പോലെ തെരുവിൽ താപം.
ഇനി ഏതു പാത ഇരുളാണ്ട വഴി ഒരു കുഞ്ഞു താരവുമില്ല. ഇനി ഏതു പാത ഇരുളാണ്ട വഴി ഒരു കുഞ്ഞു താരവുമില്ല. ആ പാതിരാവിൽ കൊളുത്തി വെച്ച കൽവിളക്കിന് മുന്നിൽ കണ്ണകി ദൂരെയായിരുന്നു. പെട്ടെന്ന് പുറത്തൊരു കലച്ച. ഇയാളത് കണ്ണകി കരുതിച്ചു കൊടുക്കാൻ കയ്യിൽ ചെടുത്തില്ല. അന്നതിന്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അന്നത്തെ സമൂഹം ഇന്നത്തെ പോലെ പൈശാചികമായിരുന്നില്ല. ഇന്നാണെങ്കിലോ 90 കഴിഞ്ഞ വൃത്തികൾക്ക് ഒരു രക്ഷയില്ല. ഇയാളത് കണ്ണകി ജലപ്പഴകൾ നോക്കുമ്പോൾ കടുവേ കോവലൻ അവൾ വാഗത്തുറന്ന് ഓടിച്ചെന്ന് ആ കാലുകൾ തൊട്ട് വന്നിച്ചു. വാങ്ങി ഉള്ള വാങ്ങി. കണ്ണകി കാരുണ്യമറിക്കാത്ത മഹാഭാഗ്യാണ് ഞാൻ. എനിക്ക് മാപ്പ് തരും. അങ്ങനെ പറയരുത്. തെറ്റ് പറ്റുക അത് മനുഷ്യ സജ്ജമല്ല. അങ്ങനെ എനിക്ക് തിരിച്ചു കിട്ടല്ലോ. അത് മതി. ആ കുലധർമ്മ ഭക്തിയുടെ സ്നേഹത്താൽ കോവലന്റെ നെഞ്ചിലെ തീ അണഞ്ഞു. കണ്ണകി ജീവിക്കാൻ നമുക്കിനി എന്താണ് മാർഗം? വഴിയുണ്ട്. അവൾ പെട്ടി തുറന്ന് ആ പട്ടുപതി കൈയെടുത്തു. നോക്കൂ, മംഗല്യനാളിയൻ താതനണീച്ച പൊൻചിലമ്പാണിതു വാങ്ങൂ. പാലിലമൂല്യമാം രത്നജാലങ്ങൾ തൻ മഞ്ജിര സിഞ്ചിതം കേൾക്കൂ നിങ്ങൾ. മഞ്ജിര സിഞ്ചിതം കേൾക്കൂ നിങ്ങൾ. അങ്ങനെ എന്ത് വിഷമിക്കുന്നു? എനിക്ക് അച്ഛൻ തന്ന ഈ പൂച്ചിലങ്ങളിൽ ഒരെണ്ണം വിറ്റാൽ നമുക്ക് ഏറെക്കാലം സുഖമായി ജീവിക്കാം. മുടിപോയ വാണിഭം വീണ്ടും ആരംഭിക്കുകയും ചെയ്യാം. ആ മഹാസ്നേഹത്തിന് മുന്നിൽ കോവലന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. പിറ്റേ തന്നെ കോവലൻ ചിലവ് വിൽക്കാനായി മധുരയിലേക്ക് പുറപ്പെട്ടു. പാണ്ഡ്യനാട്ടിലെ പേര് കേട്ട രത്നവ്യാപാരിയായ നഗരവീര പെരുന്തട്ടാന്റെ കടയിലെത്തി. വയറും കുറുക്കൻ കണ്ണുമുല്ല തട്ടാൻ ചിലവ് വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. കാർഗോ കാർഗോ കൊഞ്ചം കാർഗോ ഞാൻ ഇതേ വന്നിട്ടായി തട്ടാ ചിലവുമായി അവർ തോറ്റുപോയി. പെട്ടെന്ന് കുതിരവണ്ടി ഓടി വന്ന് കടയുടെ മുന്നിൽ നിന്നു. ചാടിയിറങ്ങിയ രാജഭടന്മാർ കോവലന്റെ വണ്ടിയിലേക്ക് വലിച്ചേച്ചു. തമ്പുരാട്ടിയുടെ ചിലമ്പു കട്ട പെൺകള്ള കടയുടെ വണ്ടിയിലേക്ക് തട്ടാൻ കുതിരവയറും കുലുക്കി ചിരിച്ചു. താൻ തട്ടിയെടുത്ത തമ്പുരാട്ടിയുടെ ചിലമ്പ് പോലെണ്ണം തന്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടത് മഹാഭാഗ്യം. കാനെ പിടിച്ചൊത്ത സമ്മാനം വേറെ ആണ്ടവാ. ഭർത്താവ് കടുപ്പിയായി. തമ്പുരാട്ടിയുടെ ചിലമ്പ് കട്ട കള്ളനെ കാണാൻ ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് ഓടി. ചിലമ്പ് ഉയർത്തി പിടിച്ചുകൊണ്ട് പാണ്ഡവനെ ആജ്ഞാപിച്ചു. തലവെട്ടിയെരിയുവിൻ തെരുവിലീ കള്ളനെ. ഇനിമേൽ ഇതുപോൽ കവർച്ചയുണ്ടാവല. ഇത് പാഠം. ഈ പാണ്ഡ്യമന്നന്റെ ശാസനം കരുതി വീഴണം. മധുരേ മാതൃക. തിരിച്ചൊന്നും ഇണ്ടാലോ ഒന്നുറക്കെ കരയാനോ കഴിഞ്ഞ മുമ്പ് കോവലിന്റെ തല തെറിച്ചു വീണു. ചുരുക്കം ചീറ്റി ഒഴുകി. ഇത് കേട്ടു നടുങ്ങിയ കണ്ണകി അഴിഞ്ഞുലഞ്ഞ മുടിയോടെ തീ പാർന്ന കണ്ണുകളോടെ കൊട്ടാരത്തിലേക്ക് ഓടി. പ്രിയതമ്മിന്റെ ചുടിച്ചോര കൊണ്ട് തൊടുകുറി ചാത്തി സിംഹാസനത്തിരിക്കുന്ന മണ്ണനെ തുറച്ചു നോക്കിക്കൊണ്ട് അല്ലറി. അധികാരം മക്കളനായി അലറുന്ന മന്നവ അപരാധിയോ എന്റെ കാന്തൻ. തലകെട്ടി നീ പെയ്ത രുദിനമേ സാക്ഷി. അറിയാത്ത പൊരുളറിഞ്ഞോളൂ, അറിയാത്ത പൊരുളറിഞ്ഞോളൂ. എന്ത് ധിക്കാരം പെരുകുന്നു. നമ്മുടെ പ്രിയതമ്മയുടെ ചെലമ്പ് കട്ട നിന്റെ ഭർത്താവ് അപരാധിയല്ലെന്നോ? ഏയ് മന്നവ, നേരറിയാത്ത നിങ്ങൾക്ക് നേരെ ഞാൻ കാണിച്ചു തരാം. നോക്കൂ, നിങ്ങൾ പിടിച്ചു വാങ്ങിയ ചിലമ്പിന്റെ ജോഡിയാണ്. പറയുന്നു, തമ്പുരാട്ടിയുടെ ചിലമ്പിനകത്തെ മൊത്ത രത്നമോ? മൂന്നാല് മുട്ടുകാത്ത ചിലമ്പാണിത്. എങ്കിൽ കണ്ടോളൂ, ഈ ചിലമ്പിനകത്ത് രത്നമാണ്, അമൂല്യ രത്നങ്ങൾ. അവൾ ആ ചിലമ്പ് സഭാമന്ദിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചിലമ്പ് പൊട്ടി. രത്നങ്ങൾ 4 പാടും ചെറി. തമ്പുരാൻ നടുങ്ങി. കാണികൾ കിടിലം കൊണ്ടു. ഒരു നിമിഷം പ്രതികാര തുറങ്ങിയായ കണ്ണകി ഭീകരമായ ഒരലർച്ചയോടെ തന്റെ വലതുമൂല പറിച്ചെറിഞ്ഞുകൊണ്ട് അല്ലറി. ഹേ ധർമ്മം പിടിച്ച മന്നവ, നീയും നിന്റെ സർവസ്വവും ചാമ്പലാവട്ടെ. കണ്ണകി തളർന്നു തറയിൽ വീണു. പെട്ടെന്ന് കുടുങ്ങാൻ തുടങ്ങും. കാറ്റിടനിലം
അഗ്നിജാലകൾ പടർന്നു. പാണ്ഡ്യമണ്ണനും കൊട്ടാരവും മധുരാവരിയും കത്തി ചാമ്പലായി. പ്രിയരെ, ധർമ്മം പിഴച്ച ഭരണാധികാരികൾക്ക് ആ ധർമ്മം തന്നെ അന്തകനാകും. ഒന്നുകൂടി പെണ്ണിന്റെ കണ്ണീരഗ്നി കത്തി ചാമ്പലാകും ഏത് ഭരണകൂടവും. നന്ദി, നമസ്കാരം.